हलो वीडियो स्वागत इन नमुक नमें चेड़ लीव्स एग्न क्लीन चेटीन क्लीन एग्न आ लीव्स एग्न शाइनी कीपा पेट अद गुणाण वीडियो शेयर विचार अब एल वीडियो सब्सक्राइब यूसफुला कहूँ अब नमुक वीडियो अब या रु टेक्निका काराने ईसी आईटे टेक्निका अलग कईलबाइट अर्काण अब नि चूस अदल टेक्निकसो अलग यूस टीपसो वीडियो ता कमेंट बॉक्सल षेर अब नमुकोट अव पगर् क्यों क्यों पढ़ा या टेक्निकसा या टेक्निक्स यूस प्लांस प्रश्न तौदी इन नमें लीव्स क्लीन आईनी आक वो गुण प्लांस प्लांस लीव्स थ्रू आ श्वसिक प्लांस लीव्स अ्वसिक अब नाम भयंर डस्टी आईटे पड़ी पीड़ अड़कूपिड़ी क अत्र नाइट ग्रोति अब हेलप अब नापे रू नमक लीव्स ना शाइनी आईटे क्लीन अब मोर अट्राक्टीव ना भंगी आने मूदाते क्यों नपेलि अगत वाणे पुरत व्लांस नमुक ईसी आोस वे शवर ता मैक ना फुल लीव्स मोड़कूट वेलो मा पेपे प्लांसम सदश ना लीव्स क्लीन आशे ना पईपीन वे यूस वे तुग इंडोर आउटडोर प्लांस वीणुम का वे कलर वटल मार्किंग लीव्स वन अब हार्ड वाटर डेपोसीट्स वर लीव्स अब इतने नमुक कईपेलि इंडोर प्लांस नाम क्लीन आचाल लीव्स ना शाइनी आईट ब्राइट भयंर भंगी आड़ी इन मूर रीसण इत लीव्स शाइनी आकड़े रीसन पर नाम इंडोर वे प्लांस चल पर पेस्ट वरू आउटडोर आने इंडोर आने पेस्ट वरू अदायद चेरिया प्राणी जीविक मीली बग्स थ्रिप्स अदल एफिड्स अल पलतर जीविक नमें चेड़ी वन इन लीव्स आपेलि लीव्स नाब इलाम इलू अब इत नेगुला क्लीन कई पेस्ट कंट्रोल पचुँ पेस्ट वरा वा नाम एर्ली टाइम तेज अब नमुक मनसा मत चेड़ो पकरा नमक मैं नमें चेड़े संरक्षा साधी अब नम चल चल आ चिंता अगत वे चेड़ के पड़ी वरान अब नमक अम ना टेबिने पुरत नमें ओर फर्णीचे पुरत पड़ी वह अड़ूर नाम क्लीन चये अदल चेड़ स्वंत क्लीनो षवरों पचल अब नाम नाम अलंक वेड़ क्लीन चेन्दान अब इन या यूस रू टेक्निका रूम ईक्वली यूसफुला चल आलका ओइल यूस क्लीन कोकोनट ओइल्स यूस पक्षे ओइल्स को पोर्स ब्लॉक अंतर प्रश्नो या यूस यूस पशे अगर यूस मयोनेस यूस क्लीन कटे या कानडल कुरे प्लान ग्रूप्स या एपर मेबर अब इगे षेर ईडियास मयोनेस यूस अब इतने एग् एग्गि वैट मयोनेस अब एग् एग् वैट क्लीनवर केरवर इंफर्मेशन पशे अद टेक्निक्स याद वीडियो का यानि का नमुके नाचुल रू टेक्निक्सा ऐटों एफक्टीव साधन नमें नार नम्मड़े लाइम नारंगे ज्यूसाण या कुरू कलया कुरू आवश्यक कुरू कल नारंगे नीर वीडियो का वेट याद पिंजे वचर नारंगण हाफ नारंगे अब इतने वे नमें शुद्ध पचव पचवोट इड्डक चल आलका नमें टिश्यू वच माइक्रो फाइबर क्लोत वच
ഒക്കെ നമ്മൾ ക്ലീൻ ചെയ്യും പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടിഷ്യൂവിൻ്റെ ഒരു പേപ്പറിൻ്റെ പാർട്ടിക്കിൾസ് പിന്നെ ഇലയിൽ പറ്റി പിടിച്ചിരിക്കും അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഞാൻ അതൊന്നുമല്ല യൂസ് ചെയ്യുന്നത് നമുക്ക് നമ്മുടെ വീട്ടിൽ കോട്ടൺ ടീഷർട്ടുമാണ് നമ്മൾ ഇനിയും യൂസ് ചെയ്യുന്നില്ല കീറിപ്പോയ ടീഷർട്ട് നമ്മുടെ വീട്ടിലെ അച്ഛൻ്റെയോ ഹസ്ബൻഡിൻ്റെയോ അല്ലെങ്കിൽ മക്കളുടെയൊക്കെ ബനിയൻ ക്ലോത്ത് നമ്മുടെ അകത്തിടുന്ന ഇന്നർ വെയർ ബനിയൻ ക്ലോത്ത് വളരെ സോഫ്റ്റ് ആയിട്ടുള്ള തുണിയാണ് അത് യൂസ് ചെയ്യാം അതല്ലെങ്കിൽ കുഞ്ഞു പിള്ളേരുടെ വലുതാവുമ്പോൾ വേണ്ടാത്ത പാൻറ്റ് ഇതിൻ്റെ ഇപ്പോൾ ഇത് കൊച്ചുകുട്ടിയുടെ ഒരു എൻ്റെ മോടെ ഒരു പാൻറ്റാണിത് ഇത് കീറിപ്പോയൊരു പാൻറ്റാണ് അപ്പോൾ ഇത് യൂസ് ചെയ്യുന്നില്ല അപ്പോൾ ഇത് കോട്ടൺ പാൻറ്റാണ് സോഫ്റ്റാണ് പിള്ളേരുടെ തുണിയായിട്ട് സോഫ്റ്റാണ് അപ്പോൾ അതേപോലെയുള്ള എന്ത് സോഫ്റ്റ് സാധനവും നിങ്ങൾ എടുക്കുക അതിന് വേണ്ടി ഒരു തുണി വാങ്ങിക്കാൻ പോകേണ്ട ആവശ്യമില്ല ഇത് നമ്മൾ കട്ട് ചെയ്തെടുത്താൽ മതി അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് പിടിക്കാനും ക്ലീൻ ചെയ്യാനും പറ്റും ഇപ്പം ഞാനിത് കട്ട് ചെയ്തെടുക്കുന്നില്ല ഞാനിത് എന്തുകൊണ്ടാണ് പാൻറ്റ് എടുത്തതെന്ന് വെച്ചാൽ ഞാൻ രണ്ട് ടെക്നിക്കാണ് കാണിക്കുന്നത് അപ്പോൾ ഒരു പാൻറ്റിൻ്റെ ഒരു കാലം വെച്ച് ഒന്നും മറ്റേ കാലം വെച്ച് വേറെ ഒന്നും കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ എടുത്തത് അപ്പം ഞാൻ ഈ നമ്മുടെ നാരങ്ങ ഒഴിച്ച വെള്ളം എടുത്തു എന്നിട്ട് ഇതിനകത്ത് ഈ തുണി മുക്കി പിഴിഞ്ഞ് എടുക്കുക അപ്പോൾ ഇത് നനഞ്ഞ തുണിയായല്ലോ ഇത് നരഞ്ഞ പച്ചവെള്ളത്തിൽ ഒഴിച്ചു ദാറ്റ്സ് ഇറ്റ് അത്രയും മാത്രമേ ഇതിനകത്ത് ചെയ്തിട്ടുള്ളൂ ഇപ്പോൾ ഈ ലീവ്സ് നിങ്ങൾക്ക് നോക്കി കാണാൻ പറ്റിയത് മുഴുവൻ പൊടിയാണ് ഞാനിത് ക്ലീൻ ചെയ്തിട്ട് കുറേ ആയി അപ്പോൾ ഇത് നമ്മൾ തുടച്ചു കൊടുക്കുക ഇപ്പം ഇത് ഇതിനകത്ത് നിങ്ങൾക്ക് കാണാം എന്തോരം പൊടിയാണ് ഇതേല് പിടിച്ചേക്കുന്നതെന്ന് ഇത് നമ്മുടെ സി സി പ്ലാന്റ് ആണ് അപ്പം ഇതിനകത്ത് ഇതുപോലെ ഇപ്പം ആ ലീഫിൽ നിന്ന് ഓരോ ലീഫിൽ നിന്ന് ഇത് നമ്മൾ തുടയ്ക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക ബാക്കും ഫ്രണ്ടും തുടച്ചു കൊടുക്കുക ചില ആൾക്കാർ കോട്ടൺ ഗ്ലൗസ് എടുത്തിട്ട് ആ ഗ്ലൗസ് വെച്ചിട്ട് ഇങ്ങനെ ചെയ്തു കൊടുക്കും പക്ഷെ എനിക്ക് അതിനോടൊന്നും അത്രയും ഇത് തോന്നുന്നില്ല പിന്നെ ഒരു ചെടിയിൽ ഇപ്പം എന്തെങ്കിലും തരത്തിലുള്ള ജീവികളുള്ള പ്ലാന്റ് നിങ്ങൾ തുടയ്ക്കുമ്പോൾ ആ തുണികൊണ്ട് വേറൊരു പ്ലാന്റ് പോയി തുടയ്ക്കരുത് കാരണം നമ്മൾ അതിനകത്തെ ജീവികളെ മറ്റേ പ്ലാന്റിനകത്തോട്ടും അതിൻ്റെ മുട്ടയായാലും കാര്യങ്ങളും നമ്മൾ മറ്റേ പ്ലാന്റിൻ്റെ അവിടോട്ട് പരത്തുകയാണ് ചെയ്യുന്നത് അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്യരുത് പിന്നെ ഇത് നമ്മുടെ വീട്ടിനകത്ത് വയ്ക്കുന്ന പ്ലാന്റ്സാണ് അപ്പം നമ്മൾ നമ്മുടെ വീടും ഒക്കെ തൂക്കുകയും തുടക്കുകയൊക്കെ ചെയ്യുന്ന പോലെ നമ്മുടെ പ്ലാന്റ്സ് നമ്മൾ ക്ലീൻ ആക്കിയാൽ മാത്രമേ നമ്മുടെ എയറും ക്ലീൻ ആയിട്ടിരിക്കത്തുള്ളൂ ഇല്ലെങ്കിൽ ഇതേ പൊടികൾ നമ്മൾ ഫാൻ ഇടുമ്പോഴും ഒക്കെ ചുറ്റിനും പറക്കും നമ്മളത് ശ്വസിക്കുകയും ചെയ്യും അപ്പോൾ ഇതുപോലെ ലീവ്സ് ഓരോ ലീവ്സായിട്ട് എടുത്ത് നമ്മൾ ക്ലീൻ ചെയ്യണം ഇപ്പോൾ എൻ്റെ കൂടെ ഈ സി സി 2012 തൊട്ടുള്ള സി സി ആണിത് ഇപ്പോൾ ഇതെന്താ ഇത്രയും വലുതെന്ന് ചോദിക്കും ഇതിൻ്റെ താഴെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം ഞാൻ ഒരുപാട് സ്റ്റെമ്മ് കട്ട് ചെയ്ത് ചിലർക്കൊക്കെ കൊടുത്തു ചിലർക്ക് എന്താ പറയുക പ്രൊപ്പഗേറ്റ് ചെയ്യാമെന്ന് അറിഞ്ഞതിന് ശേഷം എനിക്കിത് ഇങ്ങനെ തണ്ട് വെച്ച് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് അന്ന് അറിയില്ലായിരുന്നു അപ്പം ഞാനിത് വലുതാകും തോറും ഇതിനെ കട്ട് ചെയ്ത് കൊടുത്തു പിന്നെ ഇതുപോലെ ഒരു റിങ് ഇട്ടാണ് അതിനെ ഞാൻ പിടിച്ച് നിർത്തിയേക്കുന്നത് ഇപ്പം ഇതിന് എപ്പോഴും പുതിയ പുതിയ ലീവ്സ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്താ പറയുക അന്നൊന്നും ഈ ലീഫ് വെച്ചും ഇതിൻ്റെ തണ്ട് വെച്ചും പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു അപ്പോൾ ആ സമയത്ത് ഞാൻ ഇതിൻ്റെ ഒക്കെ ലീഫ് വെട്ടിയിട്ട് കാരണം ഇത് കൺട്രോളിനെക്കാട്ടിലും വലിയതായിട്ട് വളരുമ്പോൾ ഇതങ്ങ് താഴോട്ട് കിടക്കുന്നത് എനിക്ക് ഇഷ്ടമില്ലാത്തത് കൊണ്ടും നേരെ നിൽക്കണമെന്നുള്ളത് കൊണ്ടും അതിനെ ഞാൻ വെട്ടി കളയുമായിരുന്നു ഇപ്പം ഇതുപോലൊക്കെ പോകുന്ന തണ്ടൊക്കെ ഉണ്ടെങ്കിൽ അതിനെ വെട്ടി കളയുമായിരുന്നു അപ്പോൾ ഇപ്പം ഞാനതിനെ ഈ ഒരു റിങ്ങിനകത്താക്കി ഇട്ടു പിന്നെ ഇപ്പം എനിക്കറിയാം ഇതിൻ്റെ ലീവ്സ് വെച്ച് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റും തണ്ട് വെച്ചും പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റും അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യും ആർക്കെങ്കിലുമൊക്കെ കൊടുക്കും ഷെയർ ചെയ്യും അപ്പോൾ ഇത് ഒരു വഴി ഇത് ലീഫ് ക്ലീൻ ചെയ്യാം ഞാനിത് ഫുള്ള് ക്ലീൻ ചെയ്തിട്ട് അതിൻ്റെ ഒരു ലാസ്റ്റിൽ ഞാൻ കാണിച്ചു തരാം ഇനി രണ്ടാമത്തെ ടെക്നിക്ക് എന്ന് പറയുന്നത് നമ്മുടെ പാല് പശുവിൻ്റെ പാല് തിളപ്പിച്ച പാലല്ല പച്ചപ്പാല് ഇപ്പം ഇവിടെ ഇങ്ങനെ ക്യാൻഡിൽ കിട്ടുന്നതുകൊണ്ട് ഞാൻ എടുത്തുതന്നേ ഉള്ളൂ നമ്മുടെ നാട്ടിൽ പശുവിൻ്റെ പാല് അതെടുത്തിട്ട് അതെല്ലാവരുടെയും വീട്ടിൽ കാണുന്ന അവൈലബിൾ ആയിട്ടുള്ളൊരു സാധനമാണ് അപ്പോൾ ഒരു 1:2 റേഷ്യോയിൽ അപ്പം നമ്മൾ എത്ര വെള്ളമാണോ എടുക്കുന്നത് അതിൻ്റെ പകുതി അല്ലെങ്കിൽ പകുതിയിൽ കുറവ് പാലെടുത്താൽ മതി എന്നിട്ട് ഇപ്പം ഞാനിത് യൂസ് ചെയ്ത ഭാഗമല്ല മറ്റേ കാലിൻ്റെ ഭാഗമാണ് ഇത് ഈ പാലിനകത്ത് ഇത് മറ്റേ ലെമൺ മുക്കിയതുപോലെ തന്നെ മുക്കിയെടുക്കുക പിഴിഞ്ഞെടുക്കുക ഇത് നമ്മൾ പൈസ കൊടുത്തൊരു കെമിക്കൽ സ്പ്രേയോ കാര്യങ്ങളോ ഒന്നും വാങ്ങിക്കണ്ട ഇതെടുക്കുക ഇത് വെച്ചിട്ട് നമുക്ക് വേറൊരു ലീഫ് ക്ലീൻ ചെയ്ത് കാണിച്ചു തരാം ഇപ്പം ഇതിനകത്ത് എന്തോ പൊടിയുണ്ടെന്ന് നിങ്ങൾക്ക് കാണാം ഇത് ക്ലീൻ ചെയ്യാം
ചിലപ്പോൾ ക്യാമറയിൽ എത്രോ എത്രത്തോളം ആ പൊടി നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് അറിയത്തില്ല. വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. പക്ഷേ ഇത് ശരിക്കും നമ്മുടെ പ്ലാന്റ് നല്ല ക്ലീൻ ആവും. അപ്പം എപ്പോഴും തുടച്ചു കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, നമ്മൾ ഒരു തണ്ട് തുടയ്ക്കുമ്പം ആ ഇലയുടെ താഴെയും മുകളിലും രണ്ട് സൈഡും തുടച്ച് വൃത്തിയായിട്ട് വെക്കണം. ഈ സി സി പ്ലാന്റിൻ്റെ ഒരു പ്രത്യേകത അറിയാമല്ലോ, ഇലയ്ക്ക് നല്ല കട്ടിയുണ്ട്. അപ്പോൾ നമ്മൾ തുടയ്ക്കുമ്പോൾ കീറിപ്പോകുന്നൊന്നും പേടിക്കേണ്ട. നമുക്ക് എപ്പോഴും നമ്മൾ സോഫ്റ്റ് ആയിട്ടുള്ള തുണി വെച്ചും അധികം ഹാർഷായിട്ട് നമ്മൾ ഭിത്തി ഉരയ്ക്കുന്നവട്ട് ഉരയ്ക്കരുത്. പിന്നെ ഒരു റെഗുലർ ക്ലീനിങ് ഉണ്ടെങ്കിൽ കൂടുതൽ ഉരയ്ക്കേണ്ട ആവശ്യവുമില്ല. പിന്നെ ഇത് പൊടി മാത്രമാണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് വൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. നമ്മുടെ പ്ലാന്റ് നല്ല ക്ലീൻ ആയിട്ട്, നമ്മുടെ ലീവ്സ് നല്ല ക്ലീൻ ആയിട്ട് നല്ല പ്ലാസ്റ്റിക്കിൻ്റെ ഇല പോലെ ഇരിക്കും, സ്പെഷ്യലി സീസിയുടെ. ഇനിയും മറ്റൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, ഇപ്പോൾ ചില പ്ലാന്റ്സിൻ്റെ ലീവ്സ് വളരെ തിന്നായിരിക്കും. ഇപ്പോൾ സീസിയുടെ കൂട്ടായിരിക്കത്തില്ല എല്ലാ പ്ലാന്റും. അപ്പോൾ നമുക്ക് ഇത് ഇതൊരു അഗ്ലോണിമയാണ്. അഗ്ലോണിമയുടെ ലീവ്സിനും അത്യാവശ്യം കട്ടിയുണ്ട്. ഇനി ഇൻ കേസ് നിങ്ങൾ എടുക്കുന്ന ഒരു പ്ലാന്റിൻ്റെ ലീഫ് വളരെ, ഇപ്പം ഒരു ഉദാഹരണം പറഞ്ഞാൽ മോൺസ്റ്റേറ അഡൻസോണിയെ, അപ്പോൾ അതൊരു വളരെ തിന്നായിട്ടുള്ളൊരു ലീഫാണ്. അപ്പോൾ അതേപോലെയുള്ള ലീവ്സ് നിങ്ങൾ ക്ലീൻ ചെയ്യുകയാണെങ്കിൽ, ഇപ്പോൾ ഇതെൻ്റെ കയ്യിൽ ഇരിക്കുന്നത് ഒരു സ്പോഞ്ചിൻ്റെ ഒരു ഇതാണ്. അപ്പം ഞാൻ ഈ സ്പോഞ്ച് വെച്ചിട്ട് എനിക്ക് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വൈപ്പ് ചെയ്ത് കൊടുക്കുക, ഇങ്ങനെ ജസ്റ്റ് വൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പം നമുക്ക് അങ്ങനെയുള്ള ലീവ്സിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. ജസ്റ്റ് വൈപ്പ് ചെയ്ത്, അത് റെഗുലറായിട്ട് വൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ ലീവ്സ് നല്ല ക്ലീൻ ആൻഡ് ഷൈനി ആയിട്ടിരിക്കും. പിന്നെ ഇനി ഈ സ്പോഞ്ചിൻ്റെ ഇതില്ലാത്ത ആൾക്കാർക്ക് ഏറ്റവും ബെസ്റ്റ്, എൻ്റെ കയ്യിൽ അത് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഈ സ്പോഞ്ചിൻ്റെ സാധനം കാണിക്കുന്നത്, നമ്മുടെ പെയിൻ്റ് അടിക്കുന്ന ബ്രഷ്. നല്ല സോഫ്റ്റായിട്ട്, ഈ നീളം കുറഞ്ഞെടുക്കരുത്, അത് കുറച്ചുകൂടെ ഹാർഡായിരിക്കും. നല്ല നീളമുള്ള ബ്രഷിൻ്റെ ഭാഗം, എന്താ പറയണ്ടത്, മുടികളുള്ള ചീപ്പ് അയ്യോ ബ്രഷ് എടുക്കുക, പെയിൻ്റ് ബ്രഷ് എടുക്കുക. എന്നിട്ട് അത് വെച്ചിട്ട് ഇങ്ങനെ വൈപ്പ് ചെയ്ത് ജസ്റ്റ് ബ്രഷ് ചെയ്ത് അതിൻ്റെ ഡസ്റ്റ് അടിച്ച് കളഞ്ഞാലും, ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ അതിനകത്ത് ആ പൊടിയെല്ലാം പോയിട്ട് നമ്മുടെ ലീവ്സ് നല്ല ഷൈനി ആയിട്ടിരിക്കും. അപ്പോൾ ഇപ്പം ഞാനിവിടെ ഈ അഗ്ലോണിമയുടെ ലീവ്സ് ക്ലീൻ ആവുന്നത്, ഈസി ആയിട്ട് ക്ലീൻ ആക്കാൻ പറ്റുന്ന ഒരു സാധനം ആയതുകൊണ്ട് ഞാൻ അതിനെ ഇപ്പം നമ്മുടെ നാരങ്ങ വെള്ളം വെച്ച്, നാരങ്ങ വെള്ളമാണ് എനിക്ക് കുറച്ചും കൂടി ഇഷ്ടം. പഞ്ചാരിയൊന്നും ഇട്ട നാരങ്ങയല്ല, നമ്മുടെ വെള്ളത്തിനകത്ത് നാരങ്ങ പിഴിഞ്ഞിട്ട് ക്ലീൻ ചെയ്യുമ്പോഴുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഞാൻ നേരത്തെ പറഞ്ഞ ഹാർഡ് വാട്ടർ ഡെപ്പോസിറ്റ്സ് ഉണ്ടെങ്കിൽ, ലെമൺ അസിഡിക് ആയതുകൊണ്ട് നാച്ചുറലാണ്, അസിഡിക് ആയതുകൊണ്ട് ആ ഹാർഡ് വാട്ടർ ഡെപ്പോസിറ്റ്സിനെ അത് ക്ലീൻ ചെയ്തിട്ട് നല്ല ഷൈനി ആയിട്ടുള്ള ലീവ്സ് നമുക്ക് കിട്ടും. ഇപ്പം ഇതിപ്പം ഒരു പുതിയ ലീഫാണ്, കമ്പയർ ടു ഓൾഡ് ലീവ്സ് അതിൻ്റെ ലീഫിന് കട്ടി കുറവാണ്. അതുകൊണ്ട് ഞാൻ അതിനെ ഉപദ്രവിക്കുന്നില്ല. നമുക്ക് തന്നെ ഒരു ഒരു ധാരണയുണ്ടല്ലോ, നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ ഇത് ലീഫിന്, അപ്പം നമ്മൾ താഴെ ഒരു സപ്പോർട്ട് കൊടുക്കുക, ലീഫിൻ്റെ താഴെ ഒരു സപ്പോർട്ട് കൊടുത്തുകൊണ്ട് ജസ്റ്റ് അതിനെ ഇങ്ങനെ വൈപ്പ് ചെയ്തെടുക്കുക. അപ്പം നിങ്ങൾക്ക് നിങ്ങളിതുപോലെ കട്ട് ചെയ്ത പീസ് തുണിയാണ് എടുക്കുന്നതെങ്കിൽ താഴെ മുകളിൽ ഒരുപോലെ പിടിച്ചിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ അങ്ങ് തൂത്ത് കൊടുക്കാം. അപ്പം ഒരേപോലെ ഇങ്ങനെ തൂത്ത് കൊടുക്കുക. ഇതിപ്പം ഞാൻ രണ്ട് ടിപ്പും കാണിക്കാൻ വേണ്ടിയിട്ടാണ് വലിയ തുണി എടുത്തത്. നമ്മൾ ചെറിയൊരു പീസ് എടുത്താൽ മതി, എന്നിട്ട് അത് വെച്ച് ഇങ്ങനെ പിടിച്ച് ജസ്റ്റ് ക്ലീൻ ചെയ്യുക. അപ്പോൾ നമുക്ക് ലീവ്സ് കാണാൻ പറ്റും, നല്ല ഷൈനി ആയിട്ടും ബ്രൈറ്റ് ആയിട്ടും അതിൻ്റെ ഗ്രോത്തിനും അത് ഹെൽപ്പ് ചെയ്യും. നമ്മുടെ പ്ലാന്റ്സ് നമ്മൾ ഇൻഡോർ വെക്കുന്നത് ഒരു ഡെക്കറേഷനാണ്. പിന്നെ ഓരോരുത്തർക്കും അതിനോട് ഇഷ്ടമാണ്, ചിലരുടെ എന്താ പറയണ്ടത്, ഒരുപാട് ഇഷ്ടപ്പെട്ടാണ് പ്ലാന്റ്സ് നമ്മൾ കീപ്പ് ചെയ്യുന്നത്. അപ്പോൾ അതിനെ നമ്മൾ വേണ്ട രീതിയിൽ കെയർ കൊടുത്ത് ഭംഗിയായിട്ടും നന്നായിട്ടും വളർത്തുക. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് പുതിയ പുതിയ ടിപ്സ് അറിയാമെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യുക. ഈ വീഡിയോ കാണുന്നത് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. പുതിയ പുതിയ വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവരും സേഫായിട്ടിരിക്കുക. താങ്ക് യു. ബൈ.